എൻ്റെ എല്ലാ ബന്ധുജനങ്ങൾക്കും വിഷുവാശംസകൾ. ഞാൻ മനോഹർ കാരികുളം, ആലുവയാണ് സ്വദേശം. 1198 ആണ്ടത്തെ വിഷുഫലമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ഓരോ നാളുകാരുടെയും വിഷുഫലം നമുക്കൊന്ന് ചിന്തിക്കാം. മേടസംക്രമം 1198 മീനമാസം 31 തീയതിക്ക്, 2023 ഏപ്രിൽ മാസം 14 തീയതി വെള്ളിയാഴ്ചയാണ് മേഷ സംക്രമം. 2:58 തിരുവോണം നക്ഷത്രത്തിലാണ് സംക്രമം. കറുത്തപക്ഷത്തിലെ നവമി തിഥിയും ആനകരണവും സാധ്യനാമ നിത്യ ചന്ദ്രാർക്ക യോഗവും കൂടിയ ചിങ്ങം രാശി ഉദയസമയത്താണ് സംക്രമം നടന്നിരിക്കുന്നത്. സംക്രമ പുരുഷൻ നിഷണ്ണയാണ്. സംക്രാന്തി ദേവത അല്ലെങ്കിൽ സംക്രമ ദേവത മിശ്ര. വാഹനം ആനയാണ്. വസ്ത്രം നീലവസ്ത്രം. ജപ എന്നുള്ളതാണ് പുഷ്പം. ഗോമേതകമാണ് അലങ്കാരം. വിലേപനം ലാക്ഷ. കോദണ്ഡം എന്ന് പറയുന്ന ആയുധമാണ് ആയുധം. സ്നാനജലം ഹരിദ്ര. ഛത്രവർണം ചിത്രം. ചിത്രം എന്ന് പറഞ്ഞാൽ നാനാവർണങ്ങളാണ്. ഭോജനപാത്രം സീസ. സീസം ഭോജനം പയസാണ്. വേണുവാണ് വാദ്യം. തെക്ക് അഭിമുഖം. ആഗ്നേയ ദിക്കിലേക്കാണ് അല്ലെങ്കിൽ അഗ്നികോണിലേക്കാണ് ഗമനം. സ്വഭാവം വിസ്മയ ചിത്രമാണ്. വിസ്മയം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും, ആശ്ചര്യമെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ ആശ്ചര്യമായിരിക്കുന്ന മനസ്സ്, അത് എല്ലാത്തിനും ഒരു അത്ഭുതം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ആഹേന്ദ്രമാണ് മണ്ഡലം. മേഘം വായുമേഘം. സംക്രമ ഫലങ്ങളൊന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. സംക്രമ പുരുഷൻ നിഷണ്ണനാകണം ആയതിനാൽ അർഘസാമ്യം എന്ന് പറയുന്ന ഒരു ഫലത്തെയാണ് തരുന്നത്. സംക്രമത്തിൻ്റെ ദേവത മിശ്രയാണ്. അത് പശു പ്രാധാന്യമായിരിക്കുന്ന ക്ഷീരോത്പാദനത്തിനും മറ്റും അല്ലെങ്കിൽ നാൽക്കാലികളെ കൊണ്ട് ലാഭമുണ്ടാകുന്ന ഒരു കാലമാണ് ഇനി വരുന്ന ഒരു കൊല്ലക്കാലം എന്ന് പറയുന്നു. നാൽക്കാലികൾ എന്ന് പറയുമ്പോൾ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടാകും. അതായത് വാഹന സംബന്ധമായിരിക്കുന്ന തൊഴിൽ ചെയ്യുന്നവർക്കും വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുള്ള അതിൻ്റെ മെക്കാനിക്കൽ വർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ലൊരു കാലമായിട്ട് തന്നെ പറയപ്പെടുന്നു. ഗജമാണ് സംക്രമത്തിന് വാഹനം. ആകയാൽ രാജഭയം എന്ന് പറയുന്നു. രാജഭയം എന്ന് പറയുന്ന ഒരു ഫലത്തെ പറയുന്നത് ഈ ചില നിയമ നടപടികൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതൊന്ന് വളരെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇനി മുൻപോട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു തീർപ്പാകാൻ അല്ലെങ്കിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് നീണ്ടുപോവുകയും അതിന്മൂലം മനോവിഷമത്തിന് സംഗതിയാകുന്ന ഒരു കാലമാണ് ഇപ്പോൾ ഈ വരുന്ന ഒരു കൊല്ലക്കാലം ഉണ്ടാകുന്നത്. നീലവർണ്ണത്തിലുള്ള വസ്ത്രമാകയാൽ ഏറ്റവും നല്ല, അതായത് നമുക്ക് ഈ ക്കിന് സസ്യസമൃദ്ധി എന്ന് പറയാം. എന്നിരുന്നാലും ഈ സസ്യസമൃദ്ധി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം, കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നതെന്ന് കണക്കാക്കണം. ജപ എന്ന് പറയുന്ന അതാണ് സംക്രമത്തിൻ്റെ പുഷ്പം. ഈ പുഷ്പം അതുകൊണ്ട് ഉണ്ടാകുന്ന ഫലം എന്താണെന്ന് വെച്ചാൽ ഭരണാധികാരികൾ രാഷ്ട്രീയ തലത്തിൽ വളരെ സംഘർഷാവസ്ഥ ഉണ്ടാകുന്ന ഒരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. രാജിയും അതുപോലെയുള്ള ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ രാഷ്ട്രീയ രംഗത്തും ഭരണരംഗത്തും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അലങ്കാരം ഗോമേധകമായതിനാൽ മറ്റുള്ളവരുടെ നീചപ്രവൃത്തി മൂലം മനസ്സിനും ധനത്തിനും നാശം സംഭവിക്കുന്നതാണ് അടുത്ത ഒരു വർഷക്കാലം. ലാക്ഷയാണ് വിലേപനം. ആകയാൽ അതിവർഷം ഫലമായിട്ട് പറയുന്നുണ്ട്. അതിവർഷം എന്ന് ഇപ്പോൾ പറയുന്ന ഒന്നുണ്ടെങ്കിൽ പോലും ഈ കാലത്ത് സമഗ്രമായി, അതായത് കേരളത്തിൻ്റെ, അതായത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നിരക്കെ മഴ പെയ്യും എന്നാണ് അതുകൊണ്ട് നമുക്ക് അർത്ഥമാക്കുന്നത്. നിരക്കെ മഴ എന്ന് പറഞ്ഞാൽ അതിവർഷം കൊണ്ട് കണ്ടുവല്ല മുൻപ് സംഭവിച്ചതുപോലെയുള്ള ദുരന്തങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് നേരത്തെ തന്നെ പറയുന്നു. അതുപോലെ തന്നെ എല്ലായിടത്തും ഭക്ഷണത്തിന് ഒരു പ്രശ്നമുണ്ടാകാനുള്ള അല്ലെങ്കിൽ ഭക്ഷണത്തിന് കുറവ് അനുഭവപ്പെടാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. കോദണ്ഡമാണ് ആയുധം. അതുകൊണ്ട് വ്യാപാരികൾക്ക്, അതായത് കച്ചവടമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആളുകൾക്ക്, സംഗീതം സാഹിത്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും കുറച്ച് ക്ഷീണാവസ്ഥയ്ക്ക് വരുന്ന ഒരു കൊല്ലം അനുഭവയോഗ്യമായിട്ട് കാണുന്നുണ്ട്. ഹരിദ്രമാണ് സ്നാനജലം. ഇതുകൊണ്ട് അമിത വൃഷ്ടി, അതായത് ഏറ്റവും ശക്തമായ മഴ പെയ്യുക
എന്നുള്ളതും ലോകത്തിൽ യുദ്ധഭയവുമാണ് കാണുന്നത്. യുദ്ധം അത് അതായത് തർക്കങ്ങൾ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുകയും ജയസാധ്യത കുറയുകയും ചെയ്യുന്ന ഒരവസ്ഥയ്ക്കാണ് യുദ്ധം എന്ന് നമ്മൾ വിവക്ഷയാക്കുന്നത്. ചിത്രമാണ് അതായത് നാനാവർണമാണ് ചത്രത്തിൻ്റെ നിറം ആകെയുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് അതായത് ഇന്ത്യയിലെ മുഴുവനുള്ള ജനങ്ങൾക്ക് പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് രോഗം അപമൃത്യു ഇതിൽ നിന്നുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ഇട കൂടുതലാണെന്ന് കാണുന്നു. ഭോജനപാത്രം സീസമാണ്, അർഘനാശം എന്നാണ് പൊതുവെ പറയുന്ന ഒരു ഫലം. ഭോജനം പായസമാണ്, സസ്യനാശം ആണ് അതിൻ്റെ ഫലമായിട്ട് വരുന്നത്. വേണു വാദ്യമായിട്ട് വരുന്നതിനാൽ ലോകാഭിവൃദ്ധി ഉണ്ടാകുമെന്ന് കാണുന്നു. അഭിമുഖം തെക്കുദിക്കിലേക്ക് ആയതുകൊണ്ട് വ്യാപാരികൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. വരുന്ന കാലം വ്യാപാരികൾ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നടത്തേണ്ടതാണെന്ന് ഫലം കാണുന്നു. ഗമനം ആഗ്നേയദിക്ക് അഗ്നികോണിലേക്ക് ആയതുകൊണ്ട് തദ്ദേശവാസികൾ അതായത് നാട്ടിലുള്ള എല്ലാവർക്കും തന്നെ ക്ഷയാവസ്ഥ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമെന്ന് കാണുന്നു. സ്വഭാവം വിസ്മയചിത്തമാണ്, അതുകൊണ്ട് അത്ഭുതകരമായിരിക്കുന്ന വസ്തുലാഭം, അത്ഭുതകരമായൊരു വസ്തുലാഭം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭത്തിന് വസ്തുവകകൾ വാങ്ങാനും അത് വിൽക്കുവാനും കഴിയുന്നൊരവസ്ഥ കൂടുതൽ ഉണ്ടാകുമെന്ന് പറയുന്നു. അതായത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലം അനുകൂലമാണ്. മണ്ഡലം മാഹേന്ദ്രമാണ്, അതുകൊണ്ട് ഏറ്റവും നല്ല സുഭിക്ഷമായിരിക്കുന്ന ഭക്ഷണങ്ങളും ആഡംബരങ്ങളായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരങ്ങളും സൗഖ്യവുമാണ് നമുക്ക് ഈ ഇതുകൊണ്ട് നമുക്ക് തരുന്ന ഫലം. മേഘം വായുമേഘമായതിനാൽ ശക്തമായ കാറ്റാണ് പറയുന്നത്. അതുപോലെ തന്നെ മഴയുടെ കാലത്ത് ശക്തമായ കാറ്റും അതിൽ നിന്നുണ്ടാകുന്ന നാശങ്ങളുമാണ് ഇവിടെ ഫലമാക്കുന്നത്. വർഷം നാല് പറയാണ്, ഇതിൽ 20 10 ഭാഗം സമുദ്രത്തിലാണ് മഴയുണ്ടാകുക, 6 ഭാഗം വനപർവ്വത പ്രദേശങ്ങളിലേക്കായിരിക്കും. ബാക്കി ഭൂമിയിൽ പതിക്കുന്ന ഉണ്ടാകുന്ന വർഷം വയ്ക്കുന്ന ജലം 8 ഇടങ്ങഴിയാണ്. അതുകൊണ്ട് വലിയ അതിവർഷം ഉണ്ടാകുമെന്നൊന്നും പറയുന്നില്ല, കാണുന്നുമില്ല. അത് നിരപ്പായിട്ട് എല്ലായിടത്തും ഒരേ തരത്തിൽ മഴയുണ്ടാകുമെന്നും, എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് മഴയുണ്ടെന്ന് വെച്ചാൽ മറ്റൊരു ഭാഗത്ത് മഴ ഉണ്ടാവണമെന്നല്ല, എല്ലായിടത്തും തുല്യമായിട്ട് മഴ പെയ്യുന്ന മഴ ലഭിക്കുന്ന ഒരു കാലമായിട്ട് തന്നെ നമുക്ക് ഇതിനെ കണക്കാക്കണം. കർമ്മഫലങ്ങൾ പറയുന്നിടത്ത് വെള്ളിയാഴ്ചയാണ് സംക്രമം തന്നെ, അതുകൊണ്ട് അതിവർഷം പറയുന്നുണ്ട്. അതി പരക്കെ മഴ പെയ്യും എന്ന് മാത്രമാണ് അതിനെ നമുക്ക് കാണേണ്ടതുള്ളൂ. പകലാണ് സംക്രമം എന്നാകയാൽ തിരുവോണ നക്ഷത്രത്തിലാണ് നമുക്ക് സംക്രമം വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിവർഷം വീണ്ടും തന്നെയാണ് പറയുന്നത്, സസ്യസമൃദ്ധിയും ആണ് പറയുന്നത്. മകരക്കൂറിലാണ് ഇതിൻ്റെ സംക്രമം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദുർജനങ്ങൾ, ഞാൻ ആദ്യം നമ്മൾ പറഞ്ഞ ഫലത്തിൽ പറഞ്ഞതുപോലെ ഇരിക്കുന്ന ക്രിമിനലുകൾക്കുള്ള ആധിപത്യം കൂടാനുള്ള സാധ്യതയുണ്ട്. നവമി തീയതി ആയതുകൊണ്ട് സസ്യസമൃദ്ധിയാണ് പറയുന്നത്. എന്നിരുന്നാലും ബഹുവിധ അനർത്ഥങ്ങൾ അതായത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒത്തിരി നേരിടേണ്ടേ വരുമെന്ന് കാണിക്കുന്നുണ്ട്. വർഷത്തിൽ അതായത് പൂർണ്ണമായിട്ടുള്ള മഴ എപ്പോഴും ഇങ്ങനെ പെയ്തു കൊണ്ടുപോകുന്ന മഴകൾ ഉണ്ടാവില്ല, കുറേശ്ശെ കുറേശ്ശെ പെയ്തു തീരുന്നതായിരിക്കും മഴ. ഇത്തരത്തിലാണ് സംക്രമം. അതുകൊണ്ട് വീണ്ടും നമ്മൾ പറയുന്നത് ഇവിടെ മഴ തന്നെയാണ്, ജലത്തിൻ്റെ സമൃദ്ധി തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അത് പിന്നെ വർഷം അവസാനമാകുമ്പോഴേക്കും അതായത് നമ്മുടെ ഈ വർഷം തീരുന്ന സമയമാകുമ്പോഴത്തേക്കും ജലത്തിൻ്റെ അനുഭവത്തിലും മഴയുടെ കുറവും കാണിക്കുന്നുണ്ട്. സംക്രമം സാധ്യനാമയുക്ത യന്ത്രാർക്ക യോഗത്തിലാകയാൽ ക്ഷേമം ആണ് പറയുന്നത്. അതായത് ഏറ്റവും നല്ല അവസ്ഥ, എന്ത് കാര്യത്തിനും നന്മയുണ്ടാകുന്ന ഒരു കാലമാണ് അടുത്തത് വരാൻ പോകുന്നത്. സിംഹ രാശിയിലാണ് സംക്രമം നടക്കുന്നത് കൊണ്ട് വനമേഖലകൾ താമസിക്കുന്നവരും കായികൾ അതായത് ഇപ്പോൾ നമ്മളുടെ കായികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന ജാതി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ജാതിക്കായും മറ്റുള്ള കാര്യങ്ങളെല്ലാം അതായത് ധാന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന എല്ലാവർക്കും നല്ലൊരു അവസ്ഥയുണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഭൂമിഭൂതോദയത്തിലാണ്, അതുകൊണ്ട് സർവകാര്യങ്ങൾക്കും വിജയമാണ് അതിന് ഫലമായി പറഞ്ഞിരിക്കുന്നത്. ശൂലഫലങ്ങളൊന്ന് ചിന്തിക്കാം. ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ മൂന്ന് നക്ഷത്രങ്ങൾ ആദിശൂലത്തിലാണ് വരുന്നത്. ഇവിടെ ഈ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് പല വിധത്തിലുള്ള ക്ലേശങ്ങളും ദുരിതങ്ങളും അരിഷ്ടതകളും ധനദ്രവ്യങ്ങൾക്ക് നാശവും പറയുന്നുണ്ട്. ക്ഷയാവസ്ഥയാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം പറയുന്നത്. ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി ഈ നക്ഷത്രക്കാർക്ക് അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും വേഗത്തിൽ നടപ്പാകുമെന്ന് കാണിക്കുന്നുണ്ട്. ഈശ്വരാരാധനകളാണ് ഏറ്റവും വേണ്ടത് ഇവിടെ.
ആരോഗ്യം, സമാധാനം, ആരോഗ്യം ഇവർക്ക് നല്ല ഒരു ഫലത്തെയാണ് ഈ നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്നത്. കാർത്തിക, രോഹിണി, മകേരം ഇത് മധ്യശൂലത്തിലാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ചവർക്ക് കുടുംബകലഹം ഉണ്ടാകും, അരിഷ്ടതകളും വാഹനാപകടങ്ങളും പണനഷ്ടവും സംഭവിക്കും, ക്ഷയവും രോഗപീഡവും ദാമ്പത്യ സൗഖ്യക്കുറവും ഇവർ ഫലമായിട്ട് അനുഭവിക്കും. തിരുവാതിര, പുണർദം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് പ്രതാപവും ഐശ്വര്യവും വിശേഷ സ്ഥാനമാന ലബ്ധികളും സൗഭാഗ്യങ്ങളും കീർത്തിയും ഉണ്ടാകുമെന്ന് കാണുന്നു. അതായത് വിവാഹം ആലോചന മുടങ്ങി നിൽക്കുന്നവർക്ക്, വിവാഹം വൈകുന്നവർക്കും ഈ വരുന്ന കാലം അനുകൂലമാണ് എന്ന് കാണുന്നു. ഉത്രം, അത്തം, ചിത്തിര ഇത് അന്തിശൂലത്തിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് അഗ്നി, ആയുധം, വാഹനാപകടങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, പകർച്ചവ്യാധി എന്നിവ കൊണ്ട് ഒത്തിരി ദുരിതം അനുഭവിക്കേണ്ടി വരുമെന്ന് കാണിക്കുന്നു. ശത്രുക്കളുടെ ആക്രമണവും അതിർത്തി, ഭൂമിയിൽ അതിർത്തി സംബന്ധിച്ച് തർക്കം നിലനിൽക്കുക, ഇങ്ങനെയുള്ള ആളുകൾ ഒന്ന് സൂക്ഷിച്ച് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതാണെന്നാണ് ഈ വർഷത്തെ ഫലം പറയുന്നത്. പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകേരം, പൂയം, പൂരം, ചിത്തിര, അനിഴം ഈ 9 നക്ഷത്രക്കാർക്ക് ബ്രാഹ്മണ പ്രസാദാദി നല്ല പ്രസാദിയായിട്ടുള്ള നല്ല ഫലങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം ഈ നക്ഷത്രക്കാർക്ക് രാജബഹുമാന പ്രീതി, അതായത് സർക്കാരിൽ നിന്ന് ഏറ്റവും അനുകൂലമായിരിക്കുന്ന തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് കാണിക്കുന്നു. അത് കേസ്, അതുപോലെ തന്നെ ബഹുമതികൾ, സമ്മതപത്രങ്ങൾ, കീർത്തിപത്രങ്ങൾ ഇതെല്ലാം ലഭിക്കാനുള്ള സാഹചര്യമുണ്ട് ഈ വർഷം. അതുപോലെ തന്നെ ഈ കർമ്മം, നമ്മളിപ്പോൾ ഈ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആളുകൾക്കും ഈ കാലം വളരെ അനുയോജ്യമാണ്. ഇതാണ് ഈ മേടം 1 മുതലുള്ള മീനം 31 വരെയുള്ള കാലത്തേക്കുള്ള, അല്ലെങ്കിൽ വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള വിഷുഫലം.